ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ കാൽവരിനാഥം ബൈബിൾ സ്റ്റഡിയിലേക്ക് ഹാർദവുമായി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ തിരുവചനം പഠിക്കുവാൻ നമുക്ക് കൃപ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബൈബിളിലെ എഴുത്തുകാർ എന്നുള്ള വിഷയമാണ് നാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യോന, മീഖ എന്ന രണ്ട് വ്യക്തികളെക്കുറിച്ചുള്ള ക്ലാസ്സുകളാണ് കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് കേൾക്കാനിടയായത്. ഈ ആഴ്ചയിൽ നഹൂം, ഹബക്കൂക്ക്, സഫന്യാവ്, ഹഗ്ഗായി ഈ നാല് പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നമുക്ക് കേൾക്കുവാനായിട്ടിടയായി തീരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും നിങ്ങളുടെ ശ്രദ്ധയെ, വിലയേറിയ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ വചനത്തിലെ, പഴയ നിയമത്തിലെ നാല് പ്രധാനപ്പെട്ട എഴുത്തുകാരാണ് ഈ നാല് പേര്. അതിലൊന്നാമത്തത് നഹൂം എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഗ്രന്ഥം നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. നഹൂം എന്ന വാക്കിൻ്റെ അർത്ഥം ആശ്വാസകൻ എന്നാണ്, ആശ്വാസകൻ എന്നാണ്. നെഹമ്യാവ് എന്ന പേരിൻ്റെ ഒരു ചുരുക്കപ്പേരാണ് നഹൂം എന്ന് പറയുന്നത്. യഥാർത്ഥമായ പേര് നെഹമ്യാവ് എന്നാണ്, അതിൻ്റെ ഒരു ചുരുക്കപ്പേരാണ് നഹൂം എന്ന് പറയുന്നത്. ചെറിയ പ്രവാചകന്മാരിൽ ഏഴാമത്തേത് നഹൂമിൻ്റെ പുസ്തകമാണ്, അല്ലെങ്കിൽ ഏഴാമത്തെ പുസ്തകമാണ് നഹൂമിൻ്റെ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായത്തിൻ്റെ ഒന്നാം ഭാഗങ്ങളിൽ പറയുന്ന ഡീറ്റെയിൽസ് അല്ലാതെ നഹൂമിനെക്കുറിച്ച് വേറൊരു ആശയങ്ങളും ബൈബിളിൽ വായിക്കുന്നില്ല. അവിടെ ഒന്നാമത്തെ അധ്യായം ഒന്നാം വാക്യത്തിൽ എൽക്കോശിനായ നഹൂമിൻ്റെ ദർശന പുസ്തകം എന്നാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ഈ എൽക്കോശ് എന്ന് പറയുന്നത് എവിടെയാണെന്ന് വലിയ അറിവ് നമുക്കില്ല എങ്കിലും വിശുദ്ധ ജെറോം എഴുതിയിരിക്കുന്നത് എൽക്കോശ് എന്ന് പറയുന്നത് ഗലീലയിലാണ്. കബർനഹൂം എന്ന പേരിൻ്റെ അർത്ഥം അത് നഹൂമിൻ്റെ ഗ്രാമമാണെന്നും അതുകൊണ്ട് നഹൂമിൻ്റെ ദേശം കബർനഹൂമാണെന്നും ഒരു അഭിപ്രായം അവിടെ ഉണ്ട്. നമുക്കതിനെക്കുറിച്ച് യാതൊരു തെളിവുകളും നമുക്കില്ല. ഇന്ന് നിനവെ പട്ടണത്തിന് മുമ്പിലുള്ള മൊസൂൾ എന്ന് പറയുന്ന, ഇന്നത്തെ മൊസൂൾ എന്ന് പറയുന്ന പട്ടണത്തിൻ്റെ 80 കിലോമീറ്റർ വടക്ക് അൽകുഷ് എന്ന് പറയുന്ന സ്ഥലത്താണ് നഹൂമിൻ്റെ ജന്മസ്ഥലവും കല്ലറയും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഇത്രയും മാത്രമാണ് ബൈബിളിൽ നിന്നും, ബൈബിളിന് പുറത്തു നിന്നും നഹൂമിനെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നഹൂമിൻ്റെ പുസ്തകം എന്ന് പറയുന്ന പഴയ നിയമത്തിലെ 34-ാമത്തെ പുസ്തകമാണ്. ചെറിയ പ്രവാചകന്മാരിൽ 7-ാമത്തെ പുസ്തകമാണ്. നിനവെ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രവചന വിഷയം. നിനവെക്കുറിച്ച് എഴുതിയിരിക്കുന്ന വളരെ അനുഗ്രഹീതമായൊരു പുസ്തകമാണ് നഹൂമിൻ്റെ പുസ്തകം. പുസ്തകം പഠിക്കുമ്പോൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിയും. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെക്കുറിച്ച് മറ്റൊന്നും ഈ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നില്ല. രണ്ടാമത്തത് ഹബക്കൂക്ക് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഹബക്കൂക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ആലിംഗനം എന്നാണ്. ഹബക്കൂക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം ആലിംഗനം. 12 ചെറിയ പ്രവാചകന്മാരിൽ 8-ാമത്തെ ആളാണ് ഹബക്കൂക്ക്. ടുവജൻറ്റിൽ ഈ പേര് അംബാകും എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല ഹബക്കൂക്ക് പ്രവാചകൻ ശൂന്യങ്കാരിത്തിയുടെ പുത്രനാണെന്നും 2 രാജാക്കന്മാർ 4:16 വാക്യത്തിൻ്റെ ആശയത്തിലും യെശയ്യാ പ്രവാചകനെ പ്രവചനത്തിലെ ഒരു കാവൽക്കാരൻ, അതായത് യെശയ്യാ പ്രവചനം 21:6 വാക്യത്തിൽ ആ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിലും ആണ് എന്ന് പഠിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. ബേലും സർപ്പവും എന്ന അപ്പോക്രിഫ ഗ്രന്ഥത്തിൻ്റെ അതിൻ്റെ പ്രാരംഭ ഭാഗത്തിൽ ഈ പ്രവാചകനെ സംബന്ധിച്ച് അദ്ദേഹം ലേവി ഗോത്രത്തിലെ യേശുവിൻ്റെ പുത്രൻ എന്ന് പറഞ്ഞിരിക്കുന്നതായിട്ട് അത് അപ്പോക്രിഫ ഗ്രന്ഥത്തിലാണെങ്കിലും അങ്ങനെ കാണാനായിട്ട് കഴിയുന്നു. മാത്രവുമല്ല സിംഹഗുഴിയിൽ കിടന്ന ദാനിയേലുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഇദ്ദേഹത്തെ പറയുന്നു. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ പറയുന്നതിനൊന്നും ഒരു തെളിവ് നമ്മുടെ മുമ്പിലില്ല. പ്രത്യേകിച്ചും യോശിയ രാജാവിൻ്റെ രാജവാഴ്ചയുടെ അന്ത്യ നാളുകളിലും യഹോയാക്കീം രാജാവിൻ്റെ ആദ്യ ഘട്ടങ്ങളിലും ഈ പ്രവാചകൻ ജീവിച്ചിരിക്കണം എന്നാണ് ഒരാശയമുള്ളത്. 1:5-6 വാക്യങ്ങളിൽ കൽദേരെക്കുറിച്ച് എന്നുള്ള ഇറാൻറാക്ക് പറയുന്ന കൽദേരെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം ആശയമുണ്ട്. ഏകദേശം കൽദേരയുടെ വാസകാലം എന്ന് പറയുന്നത് 720 മുതൽ 538 വരെയുള്ള BC കാലഘട്ടമായിരുന്നു. 2:20 വാക്യത്തിലും 3:19 വാക്യത്തിലും ദേവാലയത്തെക്കുറിച്ച് പറയുന്നത് കൊണ്ട് ദേവാലയമുള്ള ഒരു കാലഘട്ടമായിരിക്കണം എന്ന് അദ്ദേഹത്തിൻ്റെ ലൈഫിനെ സംബന്ധിച്ച് ചിന്തിക്കാനായിട്ട് കഴിയും. 3-ാം അധ്യായത്തിൽ സംഗീതത്തെക്കുറിച്ച് പറയുന്നത് ഒരു പക്ഷേ ഇദ്ദേഹം ലേവ്യ ഗായക സംഘത്തിൽ ഉൾപ്പെട്ടിരുന്നവനോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം എന്ന അർത്ഥത്തിലാണ് അത് ചിന്തിക്കുന്നത്. എന്തായിരുന്നാലും അദ്ദേഹം ഒരു ലേവി ഗോത്രക്കാരനാണ് എന്ന് ചിന്തിക്കുന്നതായിരിക്കും ന്യായം. ഈ നിലയിലുള്ള ചില ഐഡികൾ മാത്രമേ ഇദ്ദേഹത്തെക്കുറിച്ചുള്ളൂ. വലിയ വിശാലമായിട്ട് ഹബക്കൂക്ക് പ്രവാചകനെ കുറിച്ചൊന്നും എഴുതിയിട്ടില്ലെങ്കിലും വളരെ അനുഗ്രഹീതമായൊരു ഗ്രന്ഥം അദ്ദേഹം നമുക്ക് എഴുതി തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം നമ്മൾ കണ്ടു, ആലിംഗനം. വളരെ അനുഗ്രഹീതമായൊരു പുസ്തകമാണ് ഹബക്കൂക്ക് എന്ന പ്രവാചകനെ സംബന്ധിച്ചുള്ളത്. അടുത്തത് സഫന്യാവ് എന്ന് പറയുന്ന പ്രവാചകനാണ്. സഫന്യാവിനെ കുറിച്ചും വളരെ വിശാലമായിട്ട് കാര്യങ്ങളില്ല എങ്കിലും ചില കാര്യങ്ങൾ മാത്രം
ചിന്തിക്കാനും പഠിക്കാനും നമുക്കുണ്ട്. അദ്ദേഹം സെഫന്യാവ് എന്ന വാക്കിൻ്റെ അർത്ഥം യഹോവ മറയ്ക്കുന്നു, യഹോവ മറയ്ക്കുന്നവൻ എന്ന അർത്ഥമാണ്. ഏകദേശം 4 സെഫന്യാവുമാരെ കുറിച്ച് ബൈബിളിൽ പറയുന്നുണ്ട്. 1, കെഹാത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ, ലേവിയുടെ പിതാവായിരുന്ന കെഹാത്തിൻ്റെ കുടുംബത്തിൽ തഹത്ത് എന്ന് പറയുന്ന വ്യക്തിയുടെ പുത്രനായ ഷമുവേൽ, ഹേമാൻ എന്നീ ആളുകളുടെ പൂർവികനായിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് 1 വൃത്താന്തം 6 36 വാക്യത്തിൽ 1 സെഫന്യാവിനെ നാം കാണുന്നുണ്ട്. 2, സിദക്കിയ രാജാവിൻ്റെ ഉപദേശകനായിരുന്ന മയസയാവിൻ്റെ പുത്രനായിരുന്ന ഒരു സെഫന്യാവിനെ കുറിച്ച് യിരെമ്യാ പ്രവചനം 21 അതിൻ്റെ 1 വാക്യത്തിൽ നാം കാണുന്നുണ്ട്. ഈ ബാബിലോണിയ ആളുകൾ പട്ടണം നിരോധിച്ചതിനെ കുറിച്ച് യിരെമ്യാ പ്രവാചകനോട് ചോദിക്കുവാനും ജനത്തിന് വേണ്ടി ദൈവത്തോട് പക്ഷപാതം കഴിക്കുവാൻ തക്കൊണ്ണം യിരെമ്യാവിനോട് അപേക്ഷിക്കുന്നതിനുള്ള ബന്ധത്തിലും 2 സിദക്കിയാവ് സെഫന്യാവിനെ അയക്കുന്നതായിട്ട് യിരെമ്യാ പ്രവചനം 21:1 37:3 നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. യിരെമ്യാവിൻ്റെ പ്രവചനങ്ങളെ എതിർത്ത് ബാബേൽ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുവാൻ സെഫന്യാവ് രാജാവിനെ ഉത്സാഹിപ്പിച്ചിരുന്നു. ബാബേൽ യുദ്ധത്തിൽ ജയിക്കുകയും സെഫന്യാവിനെയും കൂട്ടരെയും തടവുകാരായി പിടിച്ചുകൊണ്ടുപോയി റിബ്ല എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തതായിട്ട് വിശുദ്ധ വചനം പറയുന്നു. 2 25 അതിൻ്റെ 18-21 വാക്യങ്ങൾ മാത്രമല്ല, യിരെമ്യാ പ്രവചനം 52:24, 27 29:25 ഈ ഭാഗങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ച്, ഈ 2 വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് നാം വായിക്കുന്നു. 3 സെഫന്യാവ് എന്ന് പറയുന്നത് സെക്കരിയ പ്രവചനം 6:10 വായിക്കുന്നു. യോശിയാവിൻ്റെ പിതാവിൻ്റെ പേര് സെഫന്യാവ് എന്നായിരുന്നു. 4 നാം പഠിക്കുന്ന യോശിയാവ് യഹൂദ ഭരിക്കുന്ന കാലഘട്ടത്തിൽ പ്രവചിച്ചിരുന്ന ഒരു പ്രവാചകൻ, അതാണ് നാം ഈ പഠിക്കുന്ന സെഫന്യാവിൻ്റെ പുസ്തകം എഴുതിയ സെഫന്യാവ്, ഈ പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ പേരിൻ്റെ അർത്ഥം യഹോവ മറയ്ക്കുന്നു എന്നാണ്. വിശാലമായി അദ്ദേഹത്തെക്കുറിച്ചൊന്നുമില്ല എങ്കിലും അദ്ദേഹവും ഒരു ഗ്രന്ഥം നമുക്ക് എഴുതി തന്നിരിക്കുന്നു. അതും നമുക്ക് സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പഠിക്കുവാനിടയായിത്തീരട്ടെ. 4 പിന്നെയും വരുന്നത് ഹഗ്ഗായി എന്ന് പറയുന്ന പ്രവാചകനാണ്. ഹഗ്ഗായി എന്ന വാക്കിൻ്റെ അർത്ഥം ഉത്സവം എന്നാണ്. ഹഗ്ഗായി പ്രവാചകൻ്റെ വ്യക്തിപരമായ ജീവിതത്തെക്കുറിച്ചും അല്ലെങ്കിൽ ആ ജീവിത ചരികളെക്കുറിച്ചോ മറ്റുമൊന്നും യാതൊരു അഭിപ്രായവും ആശയങ്ങളും വിശുദ്ധ ബൈബിളിൽ നമുക്കില്ല, അങ്ങനെ അറിവ് നമുക്കില്ല. എങ്കിലും ബാബേൽ പ്രവാസത്തിന് ശേഷം യഹൂദയിൽ, യഹൂദ രാജ്യത്ത് പ്രവർത്തിച്ച 2-3 പ്രവാചകന്മാരുണ്ട്. അതിൽ ഒരു വ്യക്തിയായിട്ട് ഹഗ്ഗായിയെ നമുക്ക് കാണാനായിട്ട് കഴിയും. ഏകദേശം ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന, കൂടെ പ്രവർത്തിച്ച വ്യക്തിയാണ് സെക്കരിയാവും മലാക്കിയും. അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണ് ഹഗ്ഗായി എന്ന് പറയുന്നത്. സെക്കരിയാവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമകാലികനായ ഒരു വ്യക്തിയായിരുന്നു അത്. ഹഗ്ഗായി പുസ്തകം 1:1 സെക്കരിയ പ്രവചനം 1:1 ആശയം നമുക്ക് കാണാനായിട്ട് കഴിയും. എങ്കിലും ഇദ്ദേഹത്തെക്കാൾ അല്പം പ്രായം കുറഞ്ഞവനാണ് സെക്കരിയാവ് എന്ന് പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇവരുടെ പേരുകൾ പറയുന്ന സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് എസ്രാ 5:1, 6:14 മുതലായ സ്ഥലങ്ങളിലൊക്കെ ഹഗ്ഗായിയുടെ പേരിന് പ്രാമുഖ്യം കൊടുക്കുകയും ചെയ്യുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിന് അല്പം കൂടെ പ്രായമുണ്ടായിരിക്കാം എന്നർത്ഥത്തിലാണ് ചിന്തിക്കാനായിട്ട് കഴിയുന്നത്. മാത്രമല്ല, യഹോവയുടെ ദൂതൻ എന്ന് വിളിക്കപ്പെട്ടിട്ടുള്ള ഏക പ്രവാചകൻ 11:13 വായിക്കുന്നുണ്ട് ഈ ഹഗ്ഗായി മാത്രമാണ്. ദാര്യാവേശിൻ്റെ വാഴ്ചയുടെ 2 ഏകദേശം BC 520 ഈ പ്രവാചകൻ തന്നെ ശുശ്രൂഷ ആരംഭിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. കോരെശ് രാജാവിൻ്റെ വാഴ്ചയ്ക്ക് ശേഷം ദേവാലയം ഉപേക്ഷിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ പണി പുനഃസ്ഥാപിക്കുന്നതിന് സെക്കരിയ പ്രവാചകനോടൊപ്പം ഇദ്ദേഹവും ജനത്തെ പ്രോത്സാഹിപ്പിക്കുകയും കൂടെ പ്രവർത്തിക്കുകയും ചെയ്തതായിട്ട് കാണുന്നുണ്ട്. മാത്രവുമല്ല, പ്രവാചകന്മാരുടെ പ്രേരണയും അവരുടെ പ്രോത്സാഹനവും സഹായവും സഹകരണവും മൂലം ജനമെല്ലാം ദൈവത്തിൻ്റെ ആലയത്തിൻ്റെ പണിയിൽ ഉത്സാഹിക്കുകയും ദാര്യാവേശ് രാജാവിൻ്റെ ഏകദേശം ഭരണത്തിൻ്റെ 6 ഏകദേശം BC 516 ദേവാലയത്തിൻ്റെ പണികൾ പൂർത്തിയാക്കുകയും അത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഹഗ്ഗായിക്കുറിച്ചുള്ള ചരിത്രം. 4 പ്രിയപ്പെട്ടവരെക്കുറിച്ചുള്ള ലഘുവായ ഒരു ചരിത്രം നമുക്ക് ചിന്തിപ്പാനിട്ടിടയായി. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അവരുടെ പുസ്തകം പഠിക്കുവാനും അവരെ മനസ്സിലാക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ. അടുത്ത ക്ലാസ്സിൽ മറ്റ് എഴുത്തുകാരെക്കുറിച്ചുള്ള പഠനവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.